ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് നത്തിങ് ഫോണാണ്. നത്തിങ് ഫോൺ 1. അപ്പോൾ നമുക്കറിയാം ഇത് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ഇപ്പോൾ പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓപ്പൺ സെയിൽ നടക്കുന്നത് ജൂലൈ 21 മുതലാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രീ ബുക്ക് ചെയ്ത 2000 രൂപ കൊടുത്ത് പ്രീ ബുക്ക് ചെയ്ത ആളുകൾക്ക് ഫോൺ റിലീസ് ചെയ്തെന്ന് തന്നെ ഓർഡർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർ ഒരു സ്പെഷ്യൽ പ്രൈസ് വെച്ചിട്ടാണ് ഫോൺ സെല് ചെയ്ത് തുറന്നത്. പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, എനിക്ക് കിട്ടിയ പ്രൈസ്. അപ്പോൾ നമുക്കിതിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, സാധാരണ ഫോണിനെ സംബന്ധിച്ച് നമ്മൾ കാണുന്ന ഒരു ബോക്സ് അല്ല ഈ നത്തിങ് ഫോൺ വന്നിരിക്കുന്ന ബോക്സ്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സ്. അതിനുള്ളിൽ നത്തിങ്ങിൻ്റെ വളരെ മനോഹരമായ ഒരു ബോക്സ് കാണാം. അപ്പോൾ വളരെ ചെറിയൊരു ബോക്സാണ്. ഇപ്പോൾ നിങ്ങൾ ഫോൺ നമ്മൾ കണ്ടുപഴകിയ ബോക്സിൽ നിന്നെല്ലാം മാറ്റി ഇവരിതിലും ഒരു ചേഞ്ച് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നത്തിങ് ഫോൺ അവർ പറയുന്നത് ടോട്ടൽ ഒരു എന്താ പറയുക, ഒരു ഫോൺ എക്കോസിസ്റ്റത്തിൻ്റെ, ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഫുൾ ചേഞ്ച് എന്നുള്ള രീതിയിലാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു OnePlusൻ്റെ സഹസ്ഥാപകനായ കാൽപേയുടെ നേതൃത്വത്തിലാണ് ഇത്, മീൻസ് അയാളുടെ കമ്പനിയാണിത്. അപ്പോൾ അവരുടെ ഒരു മോട്ടീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിനെ റീറൈറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു റെഡ് കളർ ഒരു സ്ട്രിപ്പ് ഉണ്ട്, അത് നമ്മൾ വലിച്ച് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഫോണിൻ്റെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ബോക്സും നല്ല രീതിയിൽ വളരെ വെറൈറ്റി ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ബോക്സ് കാണുമ്പോഴേ തന്നെ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഇതിൽ ചാർജറില്ല. അതായത് ചാർജർ നമ്മൾ ഈ ബോക്സിൽ വരുന്നില്ല. ഇതിൽ ജസ്റ്റ് ഒരു USB ടൈപ്പ് സിയുടെ പോർട്ട് മാത്രമാണ്, ടൈപ്പ് സി കേബിൾ മാത്രമാണ് വരുന്നത്. ഓക്കെ, ഇത് കാണാമല്ലോ നിങ്ങൾക്ക്. ഇപ്പോൾ ഫോണും അതിൻ്റെ ഒരു സൈഡിൽ അതിൻ്റെ ഒരു 2 ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിൽ ഫോൺ, ഒരെണ്ണത്തിൽ അതിൻ്റെ ഒരു കുറച്ച് കേബിളും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ നീറ്റായിട്ടാണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഫോൺ ആക്ച്വലി പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഫോൺ പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ നന്നായിട്ടൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ തന്നെ മുകളിൽ നമുക്കിതിൻ്റെ ഒരു കവർ ആക്ച്വലി കളയാം. ഓക്കെ, ഇത് നല്ല എന്താ പറയുക, പാക്ക്ഡാണ്. ഇപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു പാക്കിങ് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ എന്തെങ്കിലും സ്ക്രാച്ച് വരുന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുന്നൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ആ ഒരു ചെറിയൊരു ബോക്സ് ആണെങ്കിൽ അതിൻ്റെ ഒരു മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ഡാമേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാക്കേജിന് എന്തെങ്കിലും പറ്റാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് കമ്പനീസ് ഇതുപോലുള്ള പുതിയ പാക്കേജിങ് സിസ്റ്റംസ് എല്ലാം യൂസ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതേ ഫോൺ നമ്മൾ അതിൻ്റെ കവറെല്ലാം എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇതാണ് നത്തിങ് ഫോണിൻ്റെ ബ്ലാക്ക് വേരിയൻ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. വൈറ്റ് ആക്ച്വലി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അന്ന് തന്നെ വൈറ്റ് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷേ ബ്ലാക്ക് കാണാൻ നല്ല രസം തന്നെയുണ്ട്. വൈറ്റിനേക്കാളും വേണമെങ്കിൽ രസമുണ്ടെന്ന് പറയാം. കാരണം ഓവറോൾ ഭയങ്കര ഒരു ഗ്ലാസി ടൈപ്പാണ്. ബാക്കിൽ ഫുൾ ഗ്ലാസ്, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണുന്ന ഒരു LED ലൈറ്റ്സ് കാണാൻ ചുറ്റുള്ളത്. പിന്നെ സൈഡ് അലുമിനിയം ഫ്രെയിമാണ്. ആക്ച്വലി ഒരു ഐഫോണിൻ്റെ ഒരു ലുക്ക് തന്നെയാണ്, ലുക്ക് ആൻഡ് ഫീലാണ്. ഓൾമോസ്റ്റ് എല്ലാ ഐഫോണിൻ്റെ പാർട്സും ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പശ അതിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നത്, അത് നമുക്ക് തുടച്ച് കളയാവുന്നുള്ളൂ. പിന്നെ ബാക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, അതിൽ വയർലെസ് ചാർജിങ്ങിൻ്റെ ഒരു കോയിൽ കാണാൻ പറ്റും. ഒരു ഓവറോൾ ഒരു ഐഫോണായിട്ട് പറയുകയാണെങ്കിൽ കറക്റ്റ് ഐഫോൺ തന്നെയാണ്. ഐഫോണിൻ്റെ എല്ലാ സിമിലാരിറ്റിയും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഫോണൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ബൂട്ടിൽ തന്നെ കാണാം നത്തിങ്, അവരുടെ ലോഗോ. പിന്നെ ആൻഡ്രോയിഡിൻ്റെ ഇതിൽ സ്പെസിഫിക്കലി പറയേണ്ട വളരെ വലിയൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഒരു പിക്സൽ അല്ലെങ്കിൽ ഒരു മോട്ടറോള അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഫോൺ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ അതിൽ കിട്ടുന്ന ഒരു ഫീല് തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തോന്നുന്നു ഹൈ പ്രീമിയം ഗൂഗിളിൻ്റെ ഫോൺസായ പിക്സലിൻ്റെ അതേ എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ കിട്ടും. കാരണം അത്രയും പ്യുവറായിട്ടുള്ളൊരു ആൻഡ്രോയിഡ് സ്കിന്നാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി നത്തിങ് ഒരു ചെറിയ സ്കിൻ അതിൻ്റെ മുകളിലുണ്ട്. എന്നാലും വളരെ ചെറിയ മിനിമൽ ചേഞ്ചസ് മാത്രമാണ് അവർ ആൻഡ്രോയിഡ് വേർഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ നമുക്ക് സിം ട്രേയുടെ ഭാഗം കാണിച്ചു തരുന്നുണ്ട്. സിം ട്രേ എവിടെയാണ് വരുന്നത് എന്നുള്ളൊരു ചെറിയൊരു ഇൻഡിക്കേഷൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. സിം ട്രേ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ടൈപ്പ് സി പോർട്ടാണ്. ഇതിൽ വേറെ അടുത്തൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഹെഡ്ഫോൺ ജാക്കൊന്നുമില്ല. ഐഫോണിൻ്റെ അതേ പാതയിലാണ് ഇവരും ആക്ച്വലി ട്രൈ ചെയ്യുന്നത്. ഐഫോണും ഇപ്പോൾ ചാർജ് കൊടുക്കുന്നില്ല, ഹെഡ്ഫോൺ ജാക്കില്ല. അപ്പോൾ എല്ലാം വയർലെസ്. കാരണം ഇവർക്കൊരു എന്താ പറയുക, നത്തിങ്ങിൻ്റെ ഒരു ബഡ്സ് ഉണ്ട് ആക്ച്വലി. അപ്പോൾ അവരത് യൂസ് ചെയ്യാനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫോണിൻ്റെ ബേസിക് സെറ്റപ്പ് ചെയ്യാം. ഇപ്പോൾ കുറേ കാര്യങ്ങളിൽ നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് തന്നെ കൊടുക്കാം. അപ്പോൾ ഇവരുടെ ജസ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങനെ നമ്മളിപ്പോൾ സാധാരണ ഫോൺ സെറ്റപ്പ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്.
അപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്ത് നമുക്ക് ഫോണിൻ്റെ ഒരു സ്ക്രീൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻ വളരെ മനോഹരമായ ഒരു സ്ക്രീനാണ്. അതിന് നോച്ച് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയൊരു സ്മോൾ നോച്ചാണുള്ളത്. ഇതിൽ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം സെറ്റപ്പെല്ലാം ബേസിക് സെറ്റപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ജസ്റ്റ് നമുക്കൊന്ന് സ്വൈപ്പ് ടു സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇത് ഏകദേശം റെഡി ആവുന്നതാണ്. ലുക്ക് വൈസ് വളരെ മനോഹരമാണ് ഫോൺ. അതുപോലെ തന്നെ ഒരു ഐഫോൺ ലുക്ക് ഉണ്ട്. പിന്നെ വെയിറ്റ് പറയുകയാണെങ്കിൽ വെയിറ്റ് വളരെ കുറവാണ്, ഏകദേശം 190 ഗ്രാമാണെന്ന് തോന്നുന്നു അവർ പറയുന്നത്. വളരെ കുറവാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഉള്ളൊരു ഫോണാണ്. ഐഫോണിനെ കമ്പയർ ചെയ്യുമ്പോൾ ഐഫോണിനേക്കാളും ലൈറ്റ് വെയിറ്റ് ആണ്. കാരണം ഐഫോണിൽ അവരുടെ ലോഞ്ചിങ്ങിൽ പറഞ്ഞ പോലെ സ്റ്റീൽ ഫ്രെയിംസ് ആണെങ്കിൽ ഇവർ ഉപയോഗിക്കുന്നത് റീസൈക്കിൾഡ് അലുമിനിയം ഫ്രെയിംസ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഹോം പേജിൽ കാണാൻ നമുക്ക് ജസ്റ്റ് എല്ലാം സ്റ്റോക്ക് ആപ്സ് ആണ്, ഒരു പ്രീ ഇൻസ്റ്റാൾഡ് ആപ്പ് പോലും വരുന്നില്ല. അതായത് ഇപ്പോൾ ചില ഫോണുകളെല്ലാം വാങ്ങിക്കുമ്പോൾ ഒരുപാട് തേർഡ് പാർട്ടി ആപ്സ്, ഈവൻ ഫേസ്ബുക്ക് അങ്ങനത്തെ ഒരുപാട് ആപ്സ് ഇൻസ്റ്റാൾ ചെയ്ത് വരും. ഇതിൽ കാണാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൻ്റെ ആപ്സ് മാത്രമേ ഉള്ളൂ. ഇവർ പിന്നെ ഒരു റെക്കോർഡർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ആക്ച്വലി ഇവരുടെ ഒരു ആപ്പാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഈ ഗ്ലിഫ് ഇൻ്റർഫേസ്, അതൊരു ഭയങ്കര വലിയൊരു ഫീച്ചറായിട്ടാണ് ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇനി വരും കാലഘട്ടത്തിൽ എന്താ പറയുക, LED നോട്ടിഫിക്കേഷൻ്റെ ഒരു കാലഘട്ടമായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു വിഷ്വൽ റിംഗ് ടോൺ അല്ലെങ്കിൽ വിഷ്വൽ നോട്ടിഫിക്കേഷൻ എൻ്റെ ഒരു എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഗ്ലിഫ്. അപ്പോൾ ഇതിൽ പലതരത്തിലുള്ള റിംഗ് ടോൺസ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള ഈ ഗ്ലിഫ് ലൈറ്റ്സ് കത്തും. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല സൗണ്ടുകളാണ് ഇതിലുള്ളത്. ഞാൻ വേറൊരു വീഡിയോയിൽ കേൾപ്പിച്ചു തരാം, ഓരോ ഗ്ലിഫിൻ്റെ സെറ്റപ്പ് വെച്ചിട്ട്. നല്ല രസത്തിൽ തന്നെ കാണാം. ഇപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് ലൈറ്റ്സ് എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒന്നുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു ഏരിയ ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കാണാം നല്ല രീതിയിൽ. അപ്പോൾ ഗ്ലിഫ് ഇവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു ഫീച്ചറാണ്. അപ്പോൾ ഭാവിയിലെ ഒരു എന്താ പറയുക, വേറൊരു ഫോണിലും ഇല്ലാത്തൊരു ഫീച്ചറാണ് ഗ്ലിഫ്. ഇതുപോലൊരു LED നോട്ടിഫിക്കേഷൻ സിസ്റ്റം. അപ്പോൾ ഇത് എല്ലാം കാണുന്ന LED ആണ്. അപ്പോൾ ഇതിൽ ചാർജ് ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ താഴെ കാണുന്ന ഒരു LED സ്ട്രിപ്പ് ഉണ്ട്, അത് ആക്ച്വലി അതിൻ്റെ ഒരു ചാർജിങ് പെർസെൻറ്റേജ് കാണിക്കും. അതുപോലെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു റെഡ് കളർ LED ലൈറ്റ് ഉണ്ട്, അത് ഗ്ലോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട്. അതുപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത്, വയർലെസ് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഗ്ലോ ചെയ്യും. ഇതിൽ പിന്നെ അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് വയർലെസ് ചാർജ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് നത്തിങ്ങിൻ്റെ തന്നെ ഒരു ഇയർഫോൺ ഉണ്ടെങ്കിലെല്ലാം അവരുടെ ഇയർബഡ്സ് നമുക്ക് റിവേഴ്സ് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലിപ്പോൾ ഞാൻ കുറേ റിംഗ് ടോൺസ് ആക്ച്വലി പ്ലേ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ട് ഞാൻ ആക്ച്വലി അടുത്തൊരു വീഡിയോയിൽ ഇടാൻ പറ്റും. പിന്നെ പറയുകയാണെങ്കിൽ ക്യാമറ വെച്ച് ഒരുപാട് ഫോട്ടോസെല്ലാം എടുത്തിരുന്നു. വളരെ നാച്ചുറലായിട്ടുള്ള, അല്ലെങ്കിൽ ഐഫോൺ ഒരു പിക്സലിൻ്റെയൊക്കെ ഒരു അത്ര കിടപിടിക്കില്ലെങ്കിലും അതിൻ്റെ ഒരു ഏകദേശം ഏറ്റുമുട്ടാൻ OnePlusനേക്കാൾ നല്ലൊരു പിക്ചേഴ്സ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ക്യാമറയുടെ സാമ്പിൾ ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി അതിൻ്റെ ഒരു കള്ളിയിലുണ്ടായിരുന്ന ബോക്സിലുണ്ടായിരുന്ന സാധനങ്ങളാണിത്. ജസ്റ്റ് ഒരു സിം റിമൂവ് ഇജക്ടറാണിത്. അതും അവർ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു Type-C to Type-C ഉള്ളൊരു കേബിളാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചാർജറിൻ്റെ ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നത് 1500 രൂപയാണ്. അപ്പോൾ ബോക്സിൽ ചാർജർ വരുന്നില്ല. അപ്പോൾ ചാർജർ ആവശ്യമുള്ള ആളുകൾ ചാർജർ വാങ്ങിക്കണം. ബോക്സിൽ ആക്ച്വലി ഒന്നും വരുന്നില്ല, കവർ പോലും വരുന്നില്ല. അപ്പോൾ ആക്സസറീസ് ഇവരുടെ തന്നെ ഒറിജിനൽ ആക്സസറീസ് വാങ്ങിക്കണം. ഓക്കെ.